മുതലകൾ ഈ ഒരു അനിമലിനെ മാത്രം എന്തുകൊണ്ടാണ് എപ്പോഴും ഒന്നും ചെയ്യാതെ ഒരു ഫ്രണ്ടിനെ പോലെ കാണുന്നുവെന്നറിയാമോ? ആക്ച്വലി ഇതിന്റെ പേരാണ് കോപ്പിബറ. ഇത് മുതലയുടെ പുറത്ത് കയറി നിൽക്കുന്നതായും ഒരുപാട് മുതലകളുടെ അടുത്ത് നിന്ന് വെള്ളം കുടിക്കുന്നതായും ചില വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് കണ്ട് ഒരുപാട് ആൾക്കാർ ഈ അനിമൽ വളരെ ഫ്രണ്ട്ലി ആയ ടൈപ്പ് പോലെ ചുറ്റുമുള്ള എല്ലാ അനിമൽസിനെയും തന്റെ ഫ്രണ്ടായി മാറ്റുന്നുവെന്ന് കരുതാം. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഇത് ഫ്രണ്ട്ലി ആയ ഒരു അനിമൽ തന്നെയാണ്, ബട്ട് ഇത് മുതലയുടെ അടുത്ത് നടക്കില്ല. എന്താണെന്നാൽ മുതലകൾ പെട്ടെന്ന് ഒരു അനിമലിനെയും ഫ്രണ്ടാക്കില്ല, കഴിക്കാനായിരിക്കും നോക്കുന്നത്. സപ്പോസ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നതിന് കാരണം ഒരുപക്ഷെ ആ മുതലയ്ക്ക് വിശപ്പില്ലായിരിക്കും, അല്ലെങ്കിൽ ആ മുതല സൈസിൽ ചെറുതായിരിക്കും. ഒരുപക്ഷെ ആ മുതല വിശന്നിരിക്കുകയാണെങ്കിൽ അതിന്റെ അവസ്ഥ ഇതായിരിക്കും.